നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ ഇലക്ഷൻ വരാൻ പോവാണ്. എല്ലാവർക്കും അറിയാലോ, ഈ അടുത്ത ദിവസങ്ങളിൽ എട്ടാം തീയതി മുതൽ 14-ാം തീയതി വരെ കേരളത്തിലെ ഇലക്ഷൻ നടക്കാൻ പോവാണ്. പഞ്ചായത്തുകളായ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അങ്ങനെ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ എല്ലാവരും താല്പര്യത്തോടു കൂടിയിട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അപ്പം നമ്മൾ ഏതൊക്കെയോ കുറേ കാര്യങ്ങൾ മറന്നുപോയ പോലെയാണ്. അപ്പം ആ കുറേ കാര്യങ്ങൾ മറന്നുപോയത് ഒന്ന് ഓർമ്മിപ്പിക്കാനും ഇനി ആ ഒരവസ്ഥ ഉണ്ടാവാതിരിക്കാനും നിങ്ങൾക്കൊരു ജാഗ്രതാ നിർദ്ദേശവുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ കോവിഡ് തന്നെയാണ് വിഷയം. എല്ലാവർക്കും അറിയാലോ, കോവിഡിന് ഇന്ന് ഒരു വൈദ്യശാസ്ത്രത്തിലും ചികിത്സയില്ല എന്നുള്ള രീതിയിലാണ് പ്രചരണം നടത്തുന്നത്. അതെന്തോ ആവട്ടെ, അതെനിക്ക് വിഷയമുള്ള കാര്യമല്ല. കോവിഡ് ചികിത്സിച്ചിട്ട് മരിച്ചുപോയ ആളുകളെക്കുറിച്ചുള്ള ഭീതിയും അത് മറ്റൊരു വശത്ത്. അങ്ങനെ നമ്മൾ ഇന്ന് ദൈനംദിനം ജീവിതത്തിൽ ദിവസവും ഓരോ വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇലക്ഷൻ്റെ ആയി ബന്ധപ്പെട്ട് എല്ലാവരും ആ തിരക്കിലായതുകൊണ്ട് ഈ വാർത്തയ്ക്ക് വളരെ പ്രാധാന്യം കുറഞ്ഞുപോയി എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ കോവിഡ് കുറഞ്ഞോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ ആർക്കും കഴിയില്ല. അപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോവിഡ് കുറഞ്ഞു എന്ന് വിശ്വസിക്കാൻ ഒരുപക്ഷെ സാധാരണക്കാരൻ മെനക്കെടുമ്പോൾ പോലും അത് കുറഞ്ഞിട്ടില്ല, അത് വ്യാപകമായിട്ട് ഇപ്പോഴും ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഒരു പ്രതിരോധ സംവിധാനം ചിട്ടപ്പെടുത്തിയതിന് ശേഷം പോവുകയാണെങ്കിൽ ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകുന്നവരും ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോകുന്നവർക്കും അത് സേഫ് ആയിരിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങളോട് ഇത് അവതരിപ്പിക്കുന്നത്. ഞാനിത് പല പ്രാവശ്യവും പല വീഡിയോകളിലായിട്ട് പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ പോലും ഒരിക്കൽ കൂടി ഞാനിതുമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തുന്നത് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ജീവനും സ്വത്തിനും ഒക്കെ ഉള്ള അവകാശം പോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിലും അവകാശമുണ്ട്. ആ അവകാശം ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ അപകടത്തിൽ പെട്ടതിന് ശേഷം ചിന്തിക്കുന്നതിന് മുൻപ്, അപകടത്തിൽ പെടുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി പ്രീക്കോഷൻ എടുക്കാൻ സംവിധാനം നന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ കയ്യിലിരിക്കുന്ന 2 ചെറുനാരങ്ങ, ഇതിലെ ഒരു ചെറുനാരങ്ങയിൽ നിന്നും ഒരു കഷ്ണം മുറിച്ച് ഒരു ലേശം വെള്ളത്തിൽ കലർത്തി ചെറുതായി ചൂടാക്കി ഒരല്പം ഇന്ദുപ്പും ചേർത്ത് ഈ ഇതേപോലത്തെ ഒരു സിറിഞ്ച് സംഘടിപ്പിച്ച് അതിൽ നിന്ന് 2 തുള്ളി വെച്ച് 3 ദിവസം കാലത്ത് വെറും വയറ്റിൽ നിങ്ങളുടെ മൂക്കിൽ ഒറ്റിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ പറയുന്ന മഹാമാരിയെ, അല്ലെങ്കിൽ ഇത്തരം പാൻഡമിക്കായിട്ടുള്ള അല്ലെങ്കിൽ പകർച്ചവ്യാധിയെ, ഈ പകർച്ചവ്യാധിയിൽ നിന്നും രക്ഷപ്പെടാൻ വളരെ എളുപ്പം കഴിയും എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. പകർച്ചവ്യാധിയിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്കുള്ള ഏക മാർഗവും ചിലപ്പോൾ ഇതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി മറക്കാതെ പറയുന്നു, ചെറുനാരങ്ങ 2 തുള്ളി അല്ലെങ്കിൽ 4 തുള്ളി, കുറച്ച് വെള്ളം, ചെറിയ ചൂടുള്ള വെള്ളം, ഒപ്പം തന്നെ ഇന്ദുപ്പും, ഇതാണ് നിങ്ങൾക്ക് ആകെ ആവശ്യമുള്ളത്. ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ ഒരു മഹാമാരിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാൻ ഇത്തരം ഒരു ചെറിയ സംവിധാനം നമ്മളുടെ കയ്യിലുള്ളപ്പോൾ ഇനി വലിയ സംവിധാനങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് പോകണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഈ വീഡിയോ കാണുമ്പോൾ ചിലർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാനല്ല ഉത്തരവാദി. ഇത് ചെയ്തു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ചെയ്യാം. അതല്ലാത്ത ആളുകൾക്ക്, സാധാരണക്കാരനായ ആളുകൾക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. രണ്ടാമതായിട്ട് ഒരു കാര്യമുള്ളത്, ഇന്ന് നമ്മളുടെ പത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. എന്താണത്? കോവിഡ് വാക്സിൻ ഉടൻ വരുന്നു. വരുന്നു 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 എന്ന് പറഞ്ഞ് ഇതാ ഇപ്പോൾ വന്നു കഴിഞ്ഞു, പുലി വന്നു കഴിഞ്ഞു. ഇനി ഈ പുലിയെ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം. അപ്പം ഞാൻ ചെറുതായിട്ട് നമ്മളുടെ കോവിഡ് വന്ന സമയം മുതൽ ഇന്ന് വരെയുള്ള ഒരു കാര്യം ഒന്ന് റിവ്യൂ ചെയ്യാൻ ആലോചിക്കുകയാണ്, അതൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ ഇപ്പം നിങ്ങളത് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ കോവിഡ് വന്ന സമയത്ത്
നമ്മളുടെ നാട്ടില് ആരോഗ്യമന്ത്രി പറഞ്ഞത് ഇതിന് അലോപ്പതിയിൽ മാത്രമേ ചികിത്സയുള്ളൂ, വേറെ എവിടെയും ചികിത്സയില്ല. അതുകൊണ്ട് നമ്മൾ അലോപ്പതി ശാസ്ത്രത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അവരുടെ ചികിത്സാ രീതിയിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു 108 എന്ന നമ്പറിട്ട ആംബുലൻസ് ചീറിപ്പാഞ്ഞു പോവുകയും ഇത് ഭീതിയോടെ കാണുകയും മരണസംഖ്യ കൂടി കൂടി വരികയും ചെയ്ത കുറേ നാളുകൾ ഉണ്ടായിരുന്നു നമ്മളുടെ മുമ്പിൽ. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷെ ചില മാറ്റങ്ങൾ ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. വിഷയം എന്ന് പറയുന്നത് ഈ വാക്സിൻ സ്വീകരിച്ചാൽ നമ്മൾ സുരക്ഷിതരാണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം നമ്മൾ ഇതിനു മുൻപ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വാക്സിനുകളെ കുറിച്ചും അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന മഹാമാരികളെ കുറിച്ചും ഈ പടർന്നു പിടിക്കുന്ന രോഗങ്ങളെ കുറിച്ചും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഒരു കാലത്ത് നമ്മളെ ഭീതിയിലാഴ്ത്തി വളരെയധികം രോഗങ്ങൾ കടന്നുപോയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട രോഗമാണ് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനി വന്ന സമയത്ത് പല ഹോസ്പിറ്റലുകളിലും പ്ലേറ്റ്ലെറ്റുകൾ കൗണ്ട് കുറവാണെന്നും പറഞ്ഞ് പലർക്കും അത് മാറ്റിവെക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അത് മാറ്റിവെക്കുകയൊക്കെ ചെയ്തു. അവരുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ അവരുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടാൽ മനസ്സിലാവും. പക്ഷേ കോവിഡ് വ്യാപനം ഈ ഡെങ്കിപ്പനിക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞവർക്കൊക്കെ പപ്പായയുടെ ഇല ജ്യൂസ് അടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പപ്പായയുടെ ഇല ചുക്കുകാപ്പിയിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയോ ചെയ്തവർക്ക് 3 ദിവസത്തിനുള്ളിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കറക്റ്റ് ആയതിനു ശേഷം അവർക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റൽ അധികൃതർ അറിഞ്ഞുകൊണ്ടും ചിലർ അറിയാതെയും ചെയ്തിട്ടുണ്ട്. രണ്ടായാലും ഫലത്തിൽ ഗുണം ഒന്ന് തന്നെയായിരുന്നു, അവർക്ക് സുഖമായിട്ട് വീട്ടിൽ പോകാൻ കഴിഞ്ഞു എന്നുള്ളത്. രണ്ടാമത് അതിന് ശേഷം വന്നതാണ് നമ്മളുടെ നിപ്പ എന്ന് പറയുന്ന നിപ്പക്കള്ളൻ. ഈ നിപ്പക്കള്ളനെ കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ നിപ്പ വന്നോന്നോ പോയോന്നോ അറിയില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള DMO നമ്മളുടെ ഹൈക്കോടതിയിൽ പറഞ്ഞത്. ഇനി അതിനെക്കുറിച്ചിട്ട് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് നിപ്പയ്ക്ക് വേണ്ടി പരിശോധനയ്ക്ക് അയച്ച സാമ്പിളുകളിൽ എന്തൊക്കെയോ മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ് മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നമ്മളുടെ കേന്ദ്രം താക്കീത് ചെയ്തെന്നും അവർക്ക് കൊടുക്കുന്ന സബ്സിഡി പോലുള്ള ആനുകൂല്യങ്ങൾ നിർത്തലാക്കി എന്നും പറയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പിന്നെ അത് മാത്രമല്ല നമ്മളുടെ നാട്ടിൽ ഓരോ കാലഘട്ടത്തിലും ഓരോ വാക്സിനുകൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇന്ന് ഇതാണ് വാക്സിനെങ്കിൽ നാളെ വേറൊരു വാക്സിൻ. ഈ വാക്സിനുകൾ നമ്മളുടെ ശരീരത്തിൽ പ്രവർത്തിച്ച് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇന്നേ വരെ ആരും ഒരു പഠനം നടത്തിയിട്ടില്ല എന്നുള്ളത് സത്യസന്ധമായ വസ്തുത. ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാം ഈ അടുത്ത കാലത്തായിട്ട് നമ്മളുടെ നാട്ടിൽ സുഗമമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഡാവാലന്റ് വാക്സിനേഷൻ. ഈ പെൻഡാവാലന്റ് വാക്സിനേഷൻ കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇന്ന് പറയുന്ന രീതിയിൽ കുട്ടികൾ തൊണ്ടയിൽ മുലപ്പാൽ കുടുങ്ങി മരിച്ചത്. അതിനു മുമ്പ് ഒരു കുട്ടിക്കും തൊണ്ടയിൽ മുലപ്പാൽ കുടുങ്ങി മരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ചില വാക്സിനുകൾ ഇവിടെ അവതരിക്കുകയും ആ വാക്സിനുകൾ കൊണ്ട് മഹാ ദുരന്തങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നതിലുള്ള തെളിവാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ വന്ന വാക്സിൻ നിങ്ങൾ ചിന്തിക്കണം. ഇപ്പോഴത്തെ ഈ വന്ന വാക്സിനും നമ്മൾക്ക് അതുമായി ഒരു ദുരന്തമാണ് തരുന്നതെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആ ദുരന്തത്തെ പുലുകാൻ വേണ്ടി നിങ്ങൾ ആകാംക്ഷാഭരിതരായിട്ട് കാത്തിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഞാനോ എൻ്റെ കുടുംബമോ ഈ വാക്സിൻ സ്വീകരിക്കാൻ ഒരു കാലത്തും തയ്യാറല്ല. ഇതെന്നല്ല ഇനി ഏത് വാക്സിൻ വന്നാലും, കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ ഈ പ്രകൃതിയിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ സംവിധാനം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ ജീവിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.